ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഇന്ന് 26-ാമത്തെ നോമ്പ്, അതായത് 27-ാം രാവാണ് കേട്ടോ. നമ്മുടെ നോമ്പിനെടുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളിലൊന്നാണ് 27-ാം രാവ് എന്ന് പറയുന്നത്. ഒരുപാട് ഇബാദത്തുകളും കാര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇടിയപ്പം അതേപോലെ രാത്രത്തേക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞിയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കറി റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുക്കറിലേക്ക് ഒരു 2-3 കിഴങ്ങും ഒരു സവാളയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 5-6 വിസില് വരുന്നിടം വരെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് കുക്കറിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് തീയൊക്കെ കത്തിച്ചിട്ട് ഇനി അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ചായക്ക് കടി എന്തെങ്കിലും ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ദാ ഞാനിവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള സ്റ്റേജിലുള്ള വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് അധികം എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാത്ത ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി മാവ് നന്നായിട്ടൊന്ന് ആയി കഴിയുമ്പോൾ അതിൻ്റെ പുറത്ത് കുറച്ചൊരു എണ്ണയും കൂടെ തൂത്തിട്ട് അതവിടെ മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു സവാള ഒന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഞാൻ കുറച്ച് ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി അതേപോലെ കുരുമുളകും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം മാറ്റിയിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി. അങ്ങനെ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം എന്താ ഇതുപോലെ അങ്ങ് പരത്തിയെടുക്കുക. നമുക്ക് ചെറിയതായിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്തെടുത്താലും മതി കേട്ടോ, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട്. ഞാനിവിടെ വലുതായിട്ട് ആണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എളുപ്പത്തിന് നമുക്കിതിപ്പോൾ ഒരു 5-6 എണ്ണം ഉണ്ടാക്കിയാൽ തന്നെ ഒരു 12 പീസ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഒറ്റയൊറ്റായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസ്സിൽ ഞെക്കിയിട്ടും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അധികം കട്ടിയില്ലാത്ത രീതിയിൽ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ ആ ഒരു രീതിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഓവറായിട്ട് കട്ടി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ അങ്ങ് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അത്യാവശ്യം വലുതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 സ്പൂണ് ഫില്ലിങ്ങൊക്കെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ 4 സൈഡും ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ ഒരു പെട്ടി ആവുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. പിന്നെ മടക്കിയിട്ട് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ നമുക്ക് ആ ഒരു സൈഡിലൊരു ഇത്തിരി വെള്ളം വേണമെങ്കിൽ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഒട്ടിക്കിട്ടും. ഇനിയിപ്പോൾ ഒട്ടുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് ഞാൻ ഇനി അടുത്തതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ പെട്ടികളാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇത് അടുത്തത് ഞാനിവിടെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ സൈഡിൽ നിന്ന് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ ഒരു ഇത്തിരി വെള്ളം ഒന്ന് വെറുതെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതങ്ങ് ഫിൽ ചെയ്തെടുക്കാം. ഇത്രയത്തിൽ നിന്ന് എനിക്കൊരു 6 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് മുറിച്ചിട്ട് ഒരു 12 പീസ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ 1 എണ്ണമായിട്ട് എണ്ണങ്ങളിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഫ്രൈ പാനിലേക്ക് കുറച്ചൊരു 2-3 സ്പൂണ് എണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇത്രയും മതിയാവും. ഇത് തന്നെ ബാക്കി ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ നമുക്കിത് ഡീപ് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഇതുപോലെ എണ്ണയിലിട്ടിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ആദ്യം അങ്ങ് അടിഭാഗം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അതായത് ഇതിൻ്റെ ഒരു വശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ 4 സൈഡ് നമ്മൾ ഈ മടക്കി വെച്ചിട്ടുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മൊരിയിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഓവറായിട്ട് ഈ ഒരു മാവ് കട്ടിയായി കഴിഞ്ഞാൽ ഇത് തിന്നാൻ അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ട് കട്ടി കുറഞ്ഞിരിക്കുമ്പോഴാണ് കൂടുതലും നല്ല രസം ഉണ്ടാവുക കഴിക്കാൻ. ഇത് നമുക്കൊരു പൊറോട്ടേൻ്റെ മാവ് പോലെയൊക്കെ അതിൽ ചിക്കൻ്റെ ഫില്ലിങ്ങും കൂടി വന്നിട്ട് കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ കിട്ടൽ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് മാറ്റിയും മറിച്ചും തിരിച്ചുമൊക്കെ വെച്ച് കൊടുത്തിട്ട് എന്നങ്ങ് മൊരിയിച്ചെടുക്കുകയാണ്. അങ്ങനെ ദാ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഇതൊന്ന് മാറ്റി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ഇത് നമുക്ക് നല്ല മയണൈസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ ടൊമാറ്റോ കച്ചപ്പിന്റെ കൂടെ. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്താ ഇത്രയും എണ്ണ ബാക്കിയുണ്ട് കേട്ടോ ഇവിടെ, അപ്പൊ അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ചെറിയ കാര്യം കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഇന്ന് ജ്യൂസായിട്ട് ആപ്പിളാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ആപ്പിളും ബിസ്ക്കറ്റും പഞ്ചസാരയും ചേർത്ത് പാലും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ അത് ആ മിക്സിയുടെ ജാറിലേക്ക് എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. പിന്നെ നമുക്ക് ചിക്കൻ കൊണ്ടുള്ള കടിയാണല്ലോ, അപ്പോൾ ഉമ്മിക്ക് ചായക്ക് കടിയായിട്ട് ഞാൻ ഒരു ഏത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പഴം എടുത്തിട്ട് ഞാനിതാ വേഗം ഒരു പഴംപൊരി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ തലേ ദിവസത്തെ ബോണ്ട ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കിഴങ്ങ് ബോണ്ട, അതിൻ്റെ ബാക്കി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങ് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും അങ്ങനെ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഭയങ്കര ഒരു മടി ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ മടിച്ച് മടിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കിനും ഇതാ ബാങ്ക് വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ എന്താ എല്ലാതും എടുത്ത് വെച്ച് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. പിന്നെ ഞാൻ മാരിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ഇടിയപ്പത്തിലേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനും ഉമ്മയും ആണ് ഇവിടെ നോമ്പറക്കാനുണ്ടായിരുന്നത്. വാപ്പി പള്ളിയിലേക്ക് പോയി, പിന്നെ ഇക്കയും താമസിച്ചിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ എന്തോ ഇന്ന് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു എന്താ പറയുക ആവേശം ഉണ്ടായില്ല കേട്ടോ, ആകെ ഒരു മടിയായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ്ങും ആ ഒരു മൈദ പൊറോട്ടേൻ്റെ പോലത്തെ ഒരു ഇതും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അതാ ഇനിയിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് പാത്രങ്ങളും കൂടി ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം കഴുകി മാറ്റുകയാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ നമ്മൾ നേരത്തെ ജ്യൂസൊക്കെ കുടിച്ചതിൻ്റെയും ചായ കുടിച്ചതിൻ്റെയും അങ്ങനത്തെ ലാസ്റ്റായിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളുടെ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വേഗം ഒന്ന് കഴുകി മാറ്റട്ടെ. ഇനി ഇടിയപ്പത്തിലേക്കുള്ള കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഒന്ന് എന്താ പറയുക പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കുക, അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് കൂടി അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതേപോലെ ഗരം മസാല പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അങ്ങ് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നതരം വരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങും സവാളയും കൂടെ നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കിഴങ്ങ് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തേങ്ങാരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല ഒന്നും ഓവറായി പോകരുത് കേട്ടോ. ഓവറായാൽ ആ ഒരു മസാല കുത്തായിരിക്കും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 കഷ്ണം അണ്ടിപ്പരിപ്പും കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കണം. ഇനിതാ നമ്മുടെ കറിയിലേക്ക് ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അതാ കോഴിമുട്ടയാണ്. ഇത് നമുക്കിതുപോലെ ഓരോ സൈഡിലായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടിട്ട്. എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിക്കരുത്, ഓരോ സൈഡിലായിട്ട് നമുക്ക് ഓരോ മുട്ടയും പൊട്ടിച്ച് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ മുട്ട ഒഴിക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറി ഇങ്ങനെ തുള്ളി തുള്ളിയിട്ട് നമുക്ക് ഈ മുട്ട അങ്ങ് എന്താ പറയുക പല ഭാഗത്തേക്കായിപ്പോൾ നമുക്ക് ഒരേ ഒന്നായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഇളക്കാനൊന്നും പാടില്ല, ഇതിങ്ങനെ തന്നെ മൂടി വെക്കുക. ആ ഒരു ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുക. ഒരു 3-5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു മുട്ട ഒന്ന് ഒരു ഭാഗം വെന്തിട്ടുണ്ടാവും. നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മറിച്ചിടണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊന്ന്
കൂടി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭാഗം കൂടി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് ഇരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങാ ഗ്രേവി ചേർത്ത് കൊടുക്കണം. അപ്പം മുട്ട നന്നായിട്ട് വെന്ത് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കാവുള്ളൂ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നമ്മുടെ പത്തിയിലേക്കും അതേപോലെ ഇടിയപ്പത്തിലേക്കൊക്കെ വെള്ളയപ്പത്തിലേക്കും ഒക്കെ പറ്റിയ കറിയാണിത്. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കറി ചെയ്ത് നോക്കാത്തവരൊക്കെ ചുരുക്കമായിരിക്കും. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്ക്, ഇഷ്ടമാവും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കറി തന്നെയാണിത്, എളുപ്പമല്ല ഉണ്ടാക്കാനും. അപ്പോൾ അതാ ഇതിലേക്ക് ഞാനൊരു അല്പം വെള്ളമാവ് ഒരു മിക്സി കഴുകിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. ആ ഒരു മുട്ടയൊന്നും ഉടയാത്ത രീതിയിൽ പതുക്കെ നമുക്ക് മെല്ലെ മെല്ലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു പാത്രത്തെ പാടെ എടുത്തിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു തിളവരാനേ പാടുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ച് തേങ്ങാൻ്റെ ആ ഒരു രസം കളയരുത്. ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എൻ്റെ ഇപ്പോൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയില്ല, കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്ന ഞാൻ ആ കറിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിയിലേക്ക് നമുക്കിനി ഇതിൻ്റെ മേപ്പൊടിയായിട്ട് നമുക്കൊരല്പം കുരുമുളക് പൊടിയും ഒരു ഇത്തിരി ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് നുള്ളി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതൊരു ടേസ്റ്റാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ആൻഡ് ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്കായിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു താളിപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കറി അപ്പം തന്നെ അങ്ങ് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമുക്കിത് തുറന്നെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം മറക്കാതെ. അപ്പോൾ ഈ ഒരു കറിയൊക്കെ നമ്മളിനി രാവിലത്തേക്കൊക്കെ ഇനിയിപ്പോൾ എന്താ കറി എന്നൊക്കെ ആലോചിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ വേറെ ഒന്ന് രണ്ട് സ്പെഷ്യൽ മുട്ടക്കറീൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അത് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുത്തേക്കാട്ടാ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ എന്തായാലും രാവിലത്തേക്കൊക്കെ ഒരുപാട് കറികളൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. സ്കൂളും തുറക്കുകയാണ്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കി. ഇത് നമ്മളുടെ പഴയ കാലത്ത് ഒരു നാടൻ കറിയാണ് കേട്ടോ. നമ്മുടെയൊക്കെ ആ ഒരു സൈഡിലോട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണ് ഇത്. അല്ലാണ്ട് ഞാൻ കണ്ടുപിടിച്ച പുതിയ റെസിപ്പിയൊന്നുമല്ല. പക്ഷേ ഇങ്ങനത്തെ കറി ഉണ്ടാക്കാത്തവരുണ്ടാവും, ചില നാടുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും എന്താ അങ്ങനെ ഇക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക വേഗം ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് 27 ആവൊക്കെ ആയതുകൊണ്ട് പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരുപാട് താമസിച്ചിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ 3 റെസിപ്പീസാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.